Hey guys, welcome to Ridha's Kitchen. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ ക്യാരറ്റ് ഹൽവയാണ്. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനാവശ്യം 2 കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് ആണ്. ആദ്യം നമ്മൾ ഒരു കടായി എടുത്ത് അതിലേക്ക് 4 മുതൽ 5 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ഒഴിച്ച് നന്നായി ചൂടാക്കുക. നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഗ്രേറ്റഡ് ക്യാരറ്റ് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു അതും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ കടായിലേക്ക് ക്യാരറ്റ് ഒട്ടി പിടിക്കാതെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. തുടർച്ചയായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹൽവ ഒരു തിക്കായി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മളെ ഹൽവ ശരിയായ കൺസിസ്റ്റൻസിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. അവ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളെ ഹൽവ ഏകദേശം പാകമായി എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് വെച്ച് തണുക്കാൻ വിടുക. ഇപ്പോൾ നമ്മളെ ഹൽവ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കാം. വാവ്, നമ്മുടെ ഹൽവ ഇവിടെ റെഡിയാണ്. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.